ജഗൻ വധുവിന്റെ കഴുത്തിൽ താലി ചാർത്തിക്കോളൂ. താലി ഞാൻ ദേവിയെ സാക്ഷിയാക്കി വന്ദനയുടെ കഴുത്തിൽ കെട്ടിക്കഴിഞ്ഞതാ. ഇനി അത് വേണ്ടല്ലോ. വന്ദനെ, ആ താലി ഒന്ന് കാണിച്ചു കൊടുക്ക്. അതാ നല്ലത്. പക്ഷേ ജഗൻ അറിയാതെ വന്ദന ഒരു താലി ഇവിടെ പൂജിക്കാൻ തന്നിട്ടുണ്ട്. ദേവീ സന്നിധിയിൽ വന്ന് ദേവിയുടെ അനുഗ്രഹത്തോടെ താലി കെട്ടണമെന്നാണ് വന്ദനയുടെ ആഗ്രഹം. വന്ദനയുടെ ആഗ്രഹത്തിന് ഞാൻ ഒരിക്കലും എതിര് നിൽക്കില്ല. അകമലരിലും നീയേ, ജനിമൃതിയിലും നീയേ, അതിമധുര ചുംബന നേരം അറിയുമനുപമരാഗം ചിരപ്രണയമേ പ്രണയമേ അണയുമോ ഇനി നമുക്ക് ഓഫീസിലേക്ക് പോവാം. നാട് വിറപ്പിക്കുന്ന നിന്റെ അവസ്ഥ ഓർത്തിട്ട് എനിക്ക് ചിരിക്കാതിരിക്കാൻ പറ്റുന്നില്ല. ഓ, എന്തൊക്കെ വിശേഷണങ്ങളാ! കേരള രാഷ്ട്രീയത്തിലെ ഭീഷ്മാചാര്യര്, കേരളം കണ്ട രണ്ടാമത്തെ ലീഡർ. കഷ്ടം. ആകെ ഒരേ ഒരു മോളായിരുന്നു ഉണ്ടായിരുന്നത്. അവളുടെ പാട് നോക്കിപ്പോയി. തന്തേം തള്ളേ അറിയാതെ ഇളയ മോന്റെ കല്യാണവും നടന്നു. എടാ, ആദ്യം വീട് നിയന്ത്രിക്കണം, എന്നിട്ട് വേണം നാട് നന്നാക്കാൻ ഇറങ്ങാൻ. നോക്ക്, ഒരയ്ക്ക് മേലെ ചായുന്ന മരമാണെങ്കിലും നിർത്തിയേക്കരുത്. കൊടയ്ക്ക് വെച്ച് മുറിച്ച് തള്ളണം. നിന്നെ വെല്ലുവിളിച്ചു പോയ മക്കളെ ജീവിക്കാൻ വിടരുത്, കൊല്ലണം. കുറുപ്പിന് അഭിമാനമാണ് വലുത്.
എന്റെ മാനം തകർത്ത് കളഞ്ഞത് ഇനി മക്കളല്ല, എന്റെ സ്വന്തം തന്തയാണെങ്കിലും ഞാൻ കൊല്ലും. അപ്പച്ചി, ഒരാൾ തളർന്നു നിൽക്കുമ്പോ അയാളെ വീണ്ടും വീണ്ടും തളർത്തുന്നത് ശരിയായ കാര്യമല്ല കേട്ടോ. ഹരിതയും ജഗനും അവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ. അപ്പച്ചിക്ക് എന്താ നഷ്ടം? ഊളെ, നീ എന്റെ അനുജന്റെ മോൻ തന്നെയാണോടാ? കുടുംബത്തിന്റെ പേര് കളയുന്നതിനെയൊക്കെ വെട്ടിനുറുക്കി വാഴയ്ക്ക് വളമാക്കണം. അല്ലാതെ ആണും പെണ്ണും കെട്ടവനെ പോലെ വളവളാന്ന് ചെലച്ച മിണ്ടരുത്. എന്റെ മക്കളെയും ഭർത്താവിനെയും തമ്മിൽ തല്ലിച്ച് കൊല്ലാൻ നോക്കുന്നോ? എന്റെ കുടുംബം തകർക്കാൻ നോക്കിയാ ആരായാലും ഞാൻ കൊല്ലും.